ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് കുമ്പളപ്പം അഥവാ പ്ലാവില കൊണ്ടുള്ള ഒരടയാണ്. ടേസ്റ്റായിട്ടുള്ള ഒരടയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. പ്ലാവിലയിൽ കനം കുറച്ച് പരത്തുന്ന ഒരടയാണ്. ഞാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് മട്ടരിയാണ്. അത് 6 മണിക്കൂർ കുതിർത്തതിന് ശേഷം ഞാൻ നല്ലോണം പൊടിച്ചെടുത്തു ആദ്യം. എന്നിട്ട് കുറച്ച് വെള്ളത്തിൽ ഉപ്പും ചേർത്ത് നല്ലോണം അരച്ചെടുത്തതാണ്. രാവിലെ കുമ്പിൾ കുത്തിയതിന് ശേഷം കനം കുറച്ച് ഇങ്ങനെ പരത്തിയെടുക്കുക. ഞാനത് രാവിലെ കുമ്പിൾ കുത്തിയിട്ടാണത് അത് കനം കുറച്ച് പരത്തുന്നത്. അതുകൊണ്ടാണ് കുമ്പിളപ്പം എന്ന് പറയുന്നത്. ഞാനതിന് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2.5 ശർക്കര ഞാൻ ചിരണ്ടിയിടുന്നുണ്ട്. ഇത് കല്ലില്ലാത്ത ശർക്കര ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ചിരണ്ടിയിടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറഞ്ഞ വെള്ളത്തിൽ ഉരുക്കി അരിച്ച് ഒഴിക്കാം. പഞ്ചസാര ഇടാം, പക്ഷേ ശർക്കരയാണ് ഇതിന് കുറച്ചുകൂടി ടേസ്റ്റ്. ഞാൻ 1 ടീസ്പൂൺ ഏലക്കയും പഞ്ചസാരയും കൂടി ചേർത്തിട്ടുള്ള പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇത് പണ്ടൊക്കെ അമ്മിയിൽ ആണ് കുറഞ്ഞ വെള്ളത്തിൽ അരച്ചെടുത്തിട്ടാണ് ഇങ്ങനെ പരത്തിയെടുക്കുന്നത്. അമ്മയിൽ അരച്ചെടുക്കുന്നതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. ഞാനിതിപ്പോൾ മിക്സിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ആരും അമ്മിയിലൊന്നും അരയ്ക്കാറില്ല. എന്നിട്ട് ഇതുപോലെ നൈസാക്കി കനം കുറച്ച് പരത്തിയതിന് ശേഷം അതിലേക്ക് തേങ്ങയും ശർക്കരയും ചെയ്ത മിക്സ് ഇട്ടിട്ട് ഇതേപോലെ കുറച്ച് മാവ് എടുത്തിട്ട് ഇങ്ങനെ കനം കുറച്ച് തന്നെ മുകളിൽ അടച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാതും നമുക്ക് ചെയ്യാം. ഞാൻ ഇതിന് മുന്നേ പുട്ടിൻ്റെ ഒരു ഓയിൽ റെസിപ്പി വെച്ചിട്ട് പുട്ടുണ്ടാക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അങ്ങനെ ആദ്യം ഞാൻ അത് നല്ലോണം പൊടിച്ചെടുത്തു. ഗ്രൈൻഡറിൻ്റെ ഏകദേശം നല്ലോണം പൊടിയാറുണ്ട്. അങ്ങനെ നല്ലോണം പൊടിച്ചെടുത്തതിന് ശേഷം കുറച്ച് വെള്ളത്തിലാണ്. അതുപോലെ തന്നെ ഞാൻ റേഷൻ ബിരിയാണി എടുക്കുന്ന നല്ലോണം ഗോൾഡ് റൈസാണ് നല്ലോണം നനച്ച് 2-3 മണിക്കൂർ കുതിർത്തതിന് ശേഷം വെയിലത്തിട്ട് നല്ലോണം ഉണക്കിയിട്ടാണ് പൊടിക്കാറുള്ളത്. അതുകൊണ്ട് നല്ല എനിക്ക് നൈസായി പൊടിച്ച് കിട്ടാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന അടയിൽ നമുക്കത് വെള്ളം കൂടുതലാണെങ്കിൽ കുറച്ചത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതിന് വെള്ളം അധികമൊന്നും ആവാതെ തന്നെ എനിക്ക് അരച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മളുടെ ടേസ്റ്റായ അട റെഡി ആയിട്ടുണ്ട്. ഇത് ഏകദേശം 10 മിനിറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ടേസ്റ്റായ അട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ അടുത്ത് വരുന്ന കുഞ്ഞു ബെൽ ബട്ടണിൽ ഓൾ എന്ന് അമർത്താനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുതേ. ഓക്കെ, താങ്ക് യു.